ഹലോ ഗൈസ്, വെൽക്കം ടു അവർ ചാനൽ. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കലത്തപ്പമാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ദോശമാവ് എടുത്തിട്ടുണ്ട്, അടുത്ത് തേങ്ങായും ചെറിയുള്ളിയും നമ്മൾ നല്ലതുപോലെ മുറിച്ച് വെക്കുക. എന്നിട്ട് ശർക്കരപ്പാനി എടുത്തിട്ടുണ്ട്. ശർക്കരപ്പാനി നമുക്ക് ദോശമാവിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കുക്കർ എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് തേങ്ങായും ഉള്ളിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മാവിലേക്ക് സോഡ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ വഴട്ടിയെടുക്കുക. നമ്മളുടെ തേങ്ങായും ഉള്ളിയും നല്ലപോലെ വഴട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കാം. അത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പഴയ ഒരു പാത്രം എടുത്തിട്ട് അതിൻ്റെ അടിയിൽ ഒരു തട്ട് വെക്കുക. അത് ചൂടായി കഴിഞ്ഞിട്ട് നമ്മുടെ കുക്കർ എടുത്ത് വെക്കണം. അപ്പോൾ കുക്കറിൻ്റെ അടപ്പിലെ ബിസിൽ നമ്മൾ മാറ്റി വെക്കണം. എന്നിട്ട് അടച്ചു കൊടുത്ത് നമുക്ക് ചൂടായി കഴിഞ്ഞിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 35 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതേപോലെ കാണത്തുള്ളൂ. അപ്പോൾ സ്റ്റിക്കോ വല്ലതും വെച്ച് ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ ക്ലീൻ ആയിട്ട് വരുവാണെങ്കിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മറക്കാതെ നമ്മളുടെ വീഡിയോസ് കാണുക. ബൈ ബൈ.